Okay, so we will discuss one more session today, which is about least common multiple and linear diaphorm line equations. As to till now, we have studied in the second chapter about greatest common devices. Now we will try to learn least common multiple, then linear diaphorm line equations. What do you mean by least common multiple? It is again we take two positive integers a and b, the least common multiple of a and b is the least positive integer divisible by both a and b, and it will be denoted in square brackets a b. Okay, ettum cheriya positive integer aayirikkum adu a yum b yum kondu divide cheyan pattana ettum cheriya positive integer aayirikkum. Okay, for example you can see that 18 and 24, let us find what is the LCM of 18 and 24. The positive multiples of 18 are 18, 36, 54, 72, 90, etc. And the positive multiples of 24 are 24, 48, 72, 96, etc. The common multiples, we can see that the common multiples are nothing but 72, then 144, 216, etc. So of which the least one is 72. So therefore the LCM of 18 and 24 is 72. Now we have a symbolic definition of LCM. The LCM of two positive integers a and b is the positive integer m satisfying the following conditions. A should divide m and b should divide m. And if a divides m dash and b divides m dash, then m will be less than or equal to m dash, where m dash is a positive integer. Okay? So this is the symbolic definition. Let us see this. Let us see the how to find the LCM of 90 and 168. We know that 90 is, or it can be written as 2 into 3 square into 5. Okay, this is a canonical form, and 168 is 2 cube into 3 into 7. So the LCM of 90 into 168 is nothing but 2 cube into 3 square into 5 into 7. And you can see that 2 cube means there are two indices. For 90, 2 occurs only once, whereas in 168, 2 occurs twice. So we have taken 2 and maximum about 3 and 1. Similarly, we have taken 3 and maximum of the indexes, okay, exponents, not indexes, but exponents, 2 and 1, 5 raised to maximum of 1 and 0, 7 raised to maximum of 1 and 0. So that is the nothing but the LCM of 90 and 168. So we have a remark now following this LCM. Let A and B be two positive integers with the following canonical decompositions. A is equal to P1 A raised to 1, P2 A raised to 2, etc. Pn A raised to n, and B is equal to P1 raised to B1, P2 raised to B2, etc. Pn raised to Bn, where A comma B greater than or equal to 0. Then the LCM of AB is P1 raised to maximum of A1 B1 into P2 raised to maximum of A2 B2. Etc. into Pn raised to maximum of An Bn. Now we will see by an example. We wanted to find the LCM of 1050 and 2574. We know the canonical form of 1050 is 2 into 3 into 5 square into 7, and 2574's canonical decomposition is 2 into 3 square into 11 into 13. Therefore, the LCM of 1050 and 2574 is, sorry, there is an error. It is not 574, it is 2574. It is 2 raised to maximum of 11, and 3 raised to maximum of 12, and 5 raised to maximum of 20, and 7 raised to maximum of 10, and 11 raised to maximum of 01. That is equal to 2 power 1 into 13 raised to maximum 01. That is 2 power 1 into 3 power 2 into 5 power 2 into 7 power 1 into 11 power 1 into 13 power 1. നോക്കൂ, 1050-ന്റെ 2574-ന്റെ ലീസ്റ്റ് കോമൺ മൾട്ടിപ്പിൾ എന്ന് പറയുന്നത് 450450. നമ്മൾ കൺസിഡർ ദ തിയറം. അപ്പം നമുക്ക് എൽ സി എമ്മും പഠിച്ചു, ജി സി ഡിയും പഠിച്ചു. കേട്ടാ, ദർ ഈസ് ഒരു ചെറിയ കണക്ഷൻ ഉണ്ട് എൽ സി എമ്മും ജി സി ഡിയുമായിട്ട്. ലെറ്റ് എ ആൻഡ് ബി ബി പോസിറ്റീവ് ഇൻഡിയസ്. ദെൻ ദ എൽ സി എം ഓഫ് എ ബി ഈസ് നത്തിങ് ബട്ട് എ ഇൻ ടു ബി ഡിവൈഡ് ബൈ ജി സി ഡി ഓഫ് എ ബി. വിൽ പ്രൂവ് ദിസ്. Let A is equal to P1 raised to A1, P2 raised to A2, etc., Pn raised to N, and B is equal to P1 raised to B1, P2 raised to B2, etc., Pnb raised to Bn are the canonical decomposition of A and B respectively.
Then by definition, we know that the GCD of AB is nothing but P1 raised to minimum of A1 B1, P2 into P2 raised to minimum of A2 B2, into etc. into Pn raised to minimum of An Bn, and LCM is P1 raised to maximum of A1 B1, into P2 raised to maximum of A2 B2, etc. into Pn raised to maximum of An Bn. Therefore, LCM of A, GCD of AB into LCM of AB is P1 raised to minimum of A1 B1, into P2 raised to minimum of A2 B2, etc. into Pn raised to minimum of An Bn, into P1 raised to maximum of A1 B1, into P2 raised to maximum of A2 B2, etc. Pn raised to maximum of An Bn. Okay, so that by the law of exponents, we will add P1 raised to maximum of A1 B1 plus maximum of A1 B1, into P2 raised to minimum of A2 B2 plus maximum of A2 B2, etc. into Pn raised to minimum of An Bn plus maximum of An Bn. That is nothing but equal to P1 raised to A1 plus B1, P2 raised to A2 plus B2, etc. Pn raised to An plus Bn. Okay. And then we have P1 raised to A1 into P2 raised to A2, etc. into Pn raised to An into P1 raised to B1 into P2 raised to B2, etc. Pn raised to Bn. That is nothing but A into B. നോക്കൂ. അപ്പം എൽ സി എം ഓഫ് എ ബി ഇൻറ്റു ജി സി ഡി ഓഫ് എ ബി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എ ഇൻറ്റു ബി ആണ്. അതിൽ നിന്നും ജി സി ഡി ഓഫ് എ ബിയും എൽ സി എം ഓഫ് എ ബിയും കണ്ടുപിടിക്കാൻ പറ്റും. സോ നൗ വി നോ ദ ടു, നമുക്ക് ഒന്നുകൂടെ പറയാം. ടു പോസിറ്റീവ് ഇൻറ്റീജേഴ്സ് എ ആൻഡ് ബി ആർ റിലേറ്റീവ്ലി പ്രൈം ഇഫ് ആൻഡ് ഓൺലി ഇഫ് ദ എൽ സി എം ഓഫ് എ ബി ഈസ് നത്തിങ് ബട്ട് എ ഇൻറ്റു ബി. നോക്കൂ, രണ്ട് എലമെൻറ്റ്സ് ജി പ്രൈം ആണെങ്കിൽ നമ്മൾ എൻ്റെ ജി സി ഡി വൺ ആണെന്നറിയാം. അതുകൊണ്ട് തന്നെ തൊട്ട് മുന്നത്തെ തിയറം ഉപയോഗിച്ച് കഴിഞ്ഞാൽ എൽ സി എം ഓഫ് എ ബി ഈസ് എ ഇൻറ്റു ബി എന്ന് കിട്ടും. Now we can generalize the fact that a1, a2, etc., a and b positive integers. Then the GCD of, LCM of a1, a2, etc., an is nothing but the LCM of a1, a2, an minus 1 and its LCM with an. Corollary, if the positive integers a1, a2, an are pairwise relatively prime, then the LCM of a1, a2, etc., an is nothing but the product of a1, a2, etc., an minus 1, an. തൊട്ട് മുന്നത്തെ കൊറോളറി ഉപയോഗിച്ച് നമുക്ക് ഈസി ആയിട്ട് പ്രൂവ് ചെയ്യാൻ പറ്റും. ഓക്കെ, ലെറ്റ് എം വൺ എം ടു എക്സെട്രാ എം കെ ആൻഡ് എ ബി പോസിറ്റീവ് ഇൻ്റു സച്ച് ദാറ്റ് എം ഐ ഡിവൈഡ്സ് എ ഫോർ വൺ ലെസ് ദാൻ ഓർ ഈക്വൽ ടു ഐ ലെസ് ദാൻ ഓർ ഈക്വൽ ടു കെ. ദെൻ എം വൺ എം ടു എം കെ എല്ലാം എ ഡിവൈഡ് ചെയ്ത് എൽ സി എം ഓഫ് എം വൺ എം ടു എം കെ വിൽ ഡിവൈഡ് എ. വി വിൽ മൂവ് ഓൺ ടു ലിനിയർ ഡയഫോണ്ടൈൻ ഇക്വേഷൻസ്. ലെറ്റ് അസ് ഫസ്റ്റ് അണ്ടർസ്റ്റാൻഡ് വാട്ട് യു മീൻ ബൈ ഡയഫോണ്ടൈൻ ഇക്വേഷൻ. A diophantine equation is a polynomial equation usually involving two or more unknowns such that only solutions of interest are their integer ones. That is, integer solutions mathramayittulla polynomials with more than one variable unknowns ullayana nammal diophantine equations nu pore. Nokku, 2x plus 3y equal to 4 adoru diophantine equation aanu. X square plus y square is equal to 1 adoru vera diophantine equation aanu. X square plus y square is equal to z square adu vera diophantine equation aanu. Linear diophantine equations nu paranjal a diophantine equation of the form ax plus by is equal to c. ഓക്കെ, 23 നോക്കൂ. ഈ പസിലിനെ നമ്മൾ ഈ എക്സാമ്പിളിനെ നമ്മളൊരു പസിലായിട്ടാണ് പറയുക. മഹാവീര എന്ന് പറഞ്ഞ ഇന്ത്യൻ മാത്തമാറ്റീഷ്യൻ ഉണ്ടാക്കിയ ഒരു പസിലാണ്. നമുക്ക് ഇതിനെ ലീനിയർ ഡയഫോണ്ടൈൻ ഇക്വേഷൻ വെച്ച് സോൾവ് ചെയ്യാൻ പറ്റും. 23 weary travelers entered the outskirts of a lush and beautiful forest. They found 63 equal heaps of plantains and 7 single fruits and divided them equally. Find the number of fruits in each heap. Heap എന്ന് കെട്ടതാണ് അർത്ഥം. ബനാന പഴങ്ങളുടെ ഒരു കെട്ട് 63 ഈക്വൽ കെട്ടുകൾ കണ്ടു, 7 സിംഗിൾ ഫ്രൂട്ടും കണ്ടു. അവർ ഈക്വലായി ഡിവൈഡ് ചെയ്തു. അതെങ്ങനെ ഡിവൈഡ് ചെയ്തു എന്നാണ് ചോദിക്കുന്നത്. ലെറ്റ് എക്സ് ബി ഡിനോട്ട് ദ നമ്പർ ഓഫ് പ്ലാന്റൈൻസ് ഇൻ എ ഹീപ്പ് ആൻഡ് വൈ ദ നമ്പർ ഓഫ് പ്ലാന്റൈൻസ് റിസീവ്ഡ് ബൈ എ ട്രാവൽ. അപ്പോൾ നമുക്കറിയാവുന്ന ഒരു കാര്യം, 63 പ്ലസ് 7 ഈസ് 73 വൈ എന്നാണ്. എക്സും വൈയും പോസിറ്റീവ് ആണ്. എക്സ് എന്ന് പറയുന്നത് നമ്പർ ഓഫ് പ്ലാന്റൈൻസ് ആണ്. വൈ എന്ന് പറയുന്നത് നമ്പർ ഓഫ് പ്ലാന്റൈൻസ് റിസീവ്ഡ് ബൈ എ ട്രാവലർ ആണ്. അങ്ങനെ 23 ട്രാവലേഴ്സ് ആകെ സ്വീകരിക്കുന്ന 63x പ്ലസ് 7 എന്നാണ്. നമുക്ക് അപ്പം എക്സും വൈയും പോസിറ്റീവ് ആയതുകൊണ്ട് നമുക്ക് പോസിറ്റീവ് സൊല്യൂഷൻസ് ഇൻ്റഗ്രൽ സൊല്യൂഷൻസ് മാത്രം കണ്ടുപിടിച്ചാൽ മതി. ലീനിയർ ഡയഫോണ്ടൈൻ ഇക്വേഷൻ്റെ വൈ ഈസ് ഈക്വൽ, അപ്പം ഇതിനകത്ത് നമുക്ക് വൈ സോൾവ് ചെയ്തെടുക്കാൻ പറ്റും. നമുക്ക് അറിയാവുന്ന കാര്യമാണ് വൈ ഈസ് ഈക്വൽ 63x പ്ലസ് 7 ബൈ 23 ആണ്. നമുക്ക് ടേബിളർ ഫോമിലേക്ക് പോകാം. നോക്കൂ, എക്സും വൈയും ഗ്രേറ്റർ ദാൻ 0 ആണ്. അപ്പോൾ എക്സ് 1 ഇട്ട് കൊടുത്തുകഴിഞ്ഞാൽ വൈയുടെ വാല്യൂ 70/23 ആണ്. എക്സ് 2 ആണെങ്കിൽ 133/23 ആണ് വൈയുടെ വാല്യൂ. ഇങ്ങനെ പോയി എക്സ് 5 ഇടുമ്പോൾ വൈയുടെ വാല്യൂ 14 ആവുന്നു. വീണ്ടും ഇങ്ങനെ ഇങ്ങനെ പോകുമ്പോൾ എക്സിൻ്റെ വാല്യൂ 28 ഇടുമ്പോൾ വൈയുടെ വാല്യൂ 77 ആണ്. ഇറ്റ് ഫോളോസ് ഫ്രം ദ ടേബിൾ ദാറ്റ് എക്സ് ഈക്വൽ ടു 5 ആൻഡ് വൈ ഈക്വൽ ടു 14 ഈസ് എ സൊല്യൂഷൻ.
we can verify that x is equal to 28 and y is equal to 77 is yet another solution. നോക്കൂ, അങ്ങനെ നിങ്ങൾ ഒരു കാര്യം നോക്കി ഇതിനകത്ത് നിന്ന് ഒരു കാര്യം മനസ്സിലാവും, ദ ലീനിയർ ഡയഫോണ്ടൻ ഇക്വേഷന് ഇൻഫിനിറ്റ്ലി മെനി സൊല്യൂഷൻസ് ഉണ്ട്. ദ ലീനിയർ ഡയഫോണ്ടൻ ഇക്വേഷൻ എ എക്സ് പ്ലസ് ബി വൈ ഈസ് ഈക്വൽ ടു സി ഈ സോൾവബിൾ ഇഫ് ആൻഡ് ഓൺലി ഇഫ് ഡി ഡിവൈഡ് സി വേർ ഡി ഈസ് നത്തിങ് ബട്ട് ദ ജി സി ഡി ഓഫ് എ. നോക്കാം, അപ്പോൾ ഒരു ലീനിയർ ഡയഫോണ്ടൻ ഇക്വേഷൻ സോൾവബിൾ ആണോ അല്ലയോ എന്ന് അറിയാനുള്ള ഒരു തിയറമാണ് ഇത് പറയുന്നത്. എ എക്സ് പ്ലസ് ബൈ പ്ലസ് ബി വൈ ഈസ് ഈക്വൽ ടു സി സോൾവബിൾ ആവണമെങ്കിൽ ഇഫ് ആൻഡ് ഓൺലി ഇഫ് ഡി ഷുഡ് ഡിവൈഡ് സി വേർ ഡി ഈസ് നത്തിങ് ബട്ട് the GCD of AB. If x0, y0 is a particular solution of the LDE, then all the solutions are given by x equal to x0 plus b by dt and y is equal to y0 minus a by d into t, where t is any positive integer. നോക്കൂ, നമ്മൾ ഇത് നാല് സ്റ്റെപ്പ് ചെയ്ത് പ്രൂവ് ചെയ്യും. ആദ്യം നമ്മൾ പ്രൂവ് ചെയ്യുന്നത് വെച്ചാൽ ഇഫ് എൽ ഡി ഇ സോൾവബിൾ ദെൻ ഡി ഡിവൈഡ് സി എന്നാണ്. സപ്പോസ് x is equal to alpha and y equal to beta is a solution. ദെൻ എ ആൽഫ പ്ലസ് ബി ബീറ്റ ഈസ് ഈക്വൽ ടു സി ബൈ നമ്മുടെ ഡെഫിനിഷനാണ്. സിൻസ് ഡി ഇസ് ജി സി ഡി ഓഫ് എ ബി ആൻഡ് ഡി ഡിവൈഡ്സ് എ ആൻഡ് ഡി ഡിവൈഡ്സ് ബി, ദെർഫോർ ഡി വിൽ ഡിവൈഡ് എ ആൽഫ പ്ലസ് ബി ബീറ്റ. ഓക്കെ, ദാറ്റ് മീൻസ് ഡി വിൽ ഡിവൈഡ് സി. ഓക്കെ ഓക്കെ, അപ്പോൾ നമ്മളിപ്പോൾ പ്രൂവ് ചെയ്തു എൽ ഡി ഇ സോൾവബിൾ ആണെങ്കിൽ ഡി ഡിവൈഡ് സി എന്ന് പ്രൂവ് ചെയ്തു. ഇനി തിരിച്ച് ഇഫ് ഡി ഡിവൈഡ് സി ദെൻ എൽ ഡി ഇ സോൾവബിൾ, ഇതാണ് നമ്മൾ അടുത്തത് പ്രൂവ് ചെയ്യാൻ പോകുന്നത്. സപ്പോസ് ഡി ഡിവൈഡ്സ് സി, അപ്പോൾ എന്താ അതിനർത്ഥം? സി ഈസ് ഈക്വൾ ടു ഡി ഇ ഫോർ സം ഇൻറ്റിജർ ഇ. സിൻസ് ഡി ഈസ് ദ ജി സി ഡി ഓഫ് എ ബി, ദയർ എക്സിസ് ഇൻറ്റിജർ ആർ ആൻഡ് എസ് സച്ച് ദാറ്റ് ആർ എ പ്ലസ് എസ് ബി ഈസ് ഈക്വൾ ടു ഡി. ഓക്കെ, മൾട്ടിപ്ലൈ ബോത്ത് സൈഡ്സ് ഓഫ് ദിസ് ഇക്വേഷൻ ബൈ ഇ, വി വിൽ ഗെറ്റ് ആർ എ ഇ പ്ലസ് എസ് ബി ഈക്വൾ ടു ഡി ഇ, ദാറ്റ് ഇസ് എ ഇൻറ്റു ആർ ഇ പ്ലസ് ബി ഇൻറ്റു എസ് സി ഈസ് ഈക്വൾ ടു സി. ദസ് എക്സ് ഇസ് ഈക്വൾ ടു ആർ ഇ ആൻഡ് വൈ ഈക്വൾ ടു എസ് സി ഈസ് എ സൊല്യൂഷൻ ഓഫ് എൽ ഡി ഇ, ഹെൻസ് ഇറ്റ് ഈസ് സോൾവ്. സോ വെൻ ഇഫ് ഡി ഡിവൈഡ് സി ദെൻ എൽ ഡി ഇസ് സോൾവ്. You should remember this theorem because we, while doing problems, one of the issues that we are going to face is whether the linear differential equation is solvable or not. So it is only, so for that what you have to do, you first of all find a GCD of AB and check whether this GCD of AB divides the C or not. Okay. Now next we will show that x is equal to x0 plus b by dt and y is equal to y0 minus a by dt is a solution. ഓക്കെ, എക്സ് പ്ലസ് ബി വൈ ഇസ് ഈക്വൾ എ ഇൻറ്റു എക്സ് സീറോ പ്ലസ് ബി ബൈ ഡി ടി പ്ലസ് ബി ഇൻറ്റു വൈ സീറോ മൈനസ് എ ബൈ ഡി ടി. നമുക്കറിയാവുന്ന കാര്യം നമ്മൾ സോൾവ് ചെയ്ത് കഴിഞ്ഞാൽ എ എക്സ് സീറോ പ്ലസ് ബി വൈ സീറോ പ്ലസ് എ ബി ടി ബൈ ഡി മൈനസ് എ ബി ടി ബൈ ഡി ആണ്. എ ബി ടി ബൈ ഡിയും മൈനസ് എ ബി ടി ബൈ ഡിയും കൂടെ ക്യാൻസൽ ആയിപ്പോൾ, സോ വി ആർ ഗെറ്റിംഗ് എ എക്സ് സീറോ പ്ലസ് ബി വൈ സീറോ. ഓക്കെ, ദറ്റ് ഇസ് ഈക്വൾ ടു സി. ടു ഷോ ദാറ്റ് എവറി സൊല്യൂഷൻ എക്സ് ഡാഷ് വൈ ഡാഷ് ഈസ് ഓഫ് ദ ഫോം എക്സ് സീറോ പ്ലസ് ബി ബൈ ഡി ടി പ്ലസ് ആൻഡ് വൈ ഈക്വൾ ടു വൈ സീറോ മൈനസ് a by dt form. Okay, suppose we know that x0 and y0 and x0, y0 and x dash, y dash are solutions of LDE. Therefore, ax0 plus by0 is equal to c and ax dash plus by dash is c. Therefore, ax0 plus by0 is equal to ax dash plus by dash. Therefore, a into x dash minus x0 equal to b into y dash y0 minus y dash. Dividing both sides of this equation by d, we get a by d into x dash minus x0 is equal to b by d into y0 minus y dash. നമുക്കറിയാവുന്നൊരു കാര്യമാണ് ജി സി ഡി ഓഫ് എ ബി ഡി ആണെങ്കിൽ ജി സി ഡി ഓഫ് എ ബൈ ഡി ബി ബൈ ഡി വൺ ആണ്. സോ ബി ബൈ ഡി ഡിവൈഡ്സ് എക്സ് ഡാഷ് മൈനസ് എക്സ് സീറോ, സോ എക്സ് ഡാഷ് ഇസ് ഈക്വൾ ടു എക്സ് സീറോ പ്ലസ് ബി ബൈ ഡി ടി ഫോർ സം ഇൻറ്റിജർ. സിമിലർലി വി ക്യാൻ പ്രൂവ് ദാഷ് വൈ ഡാഷ് ഇസ് ഈക്വൾ ടു വൈ സീറോ മൈനസ് എ ബൈ ഡി ടി. ഓക്കെ, സോ ദാറ്റ് തിയറം ചിലപ്പോൾ ഈ തീറം പ്രൂവ് ചെയ്യാൻ വരുവാണെങ്കിൽ ആ പുസ്തകത്തിലെ തീറങ്ങൾ അതുപോലെ തന്നെ എഴുതാൻ ശ്രമിക്കാം. സോ വി ഹാവ് ദിസ് റിമാർക്ക്, ഇഫ് ദ എൽ ഡി എ എക്സ് പ്ലസ് ബി വൈ ഈസ് ഈക്വൽ ടു സി ഈസ് സോൾവബിൾ, ദെൻ ഇറ്റ് ഹാസ് ഇൻഫിനിറ്റ്ലി മെനി സൊല്യൂഷൻസ്. ദേ ആർ ഗിവൺ ബൈ ദ ജനറൽ സൊല്യൂഷൻ എക്സ് ഈക്വൾ ടു എക്സ് സീറോ പ്ലസ് ബി ബൈ ഡി ടി ആൻഡ് വൈ ഈക്വൾ ടു വൈ സീറോ മൈനസ് എ ബൈ ഡി ടി, ടി ബീയിങ് ആൻ എനി ആർബിട്രറി ഇൻറ്റിജർ. ബൈ ഗിവിംഗ് ഡിഫറെൻറ്റ് വാല്യൂസ് ടു ടി, വി ക്യാൻ ഫൈൻഡ് എനി നമ്പർ ഓഫ് പെർട്ടിക്കുലർ സൊല്യൂഷൻസ് ഓഫ് ദിസ് എൽ ഡി എ എക്സ് പ്ലസ് ബി വൈ ഈസ് ഈക്വൾ ടു സി. Okay, we have a corollary there. If GCD of AB equal to 1, then the LDE AX plus BY is equal to C is solvable and general solution is given by X is equal to X0 plus BT and Y is equal to Y0 minus AT. Upon AD, B and GCD 1, the LDE, the linear differential equation AX plus BY equal to C എന്ന് പറയുന്നത് എപ്പോഴും സോൾവബിൾ ആയിരിക്കും. ഡിറ്റർമിൻ നമുക്ക് നോക്കാം, ഈ 12x plus 18y equal to 30, 2x plus 3y is equal to 4 and 6x plus 8y equal to 25 are solvable or not. നോക്കാം,
Now, the GCD of 12 comma 18 is 6 and 6 divides 30. So the LD is 18x plus 12x plus 18y equal 30 has a solution. തൊട്ട് മുന്നേ പറഞ്ഞത് ജി സി ഡി സി എ ഡിവൈഡ് ചെയ്യുകയാണെങ്കിൽ ആ ലീനിയർ ഡൈഫറൻഷ്യൽ ഇക്വേഷൻ സൊല്യൂഷൻ ഉണ്ട് എന്നാണ്. 2 3 ഈക്വൽ ടു 1 അപ്പോൾ ബൈ കോറലർ 3 ഇതിന് എൽ ഡി രണ്ടാമത്തെ ചോദ്യത്തിനും ഉത്തരമുണ്ട്. എന്നാൽ മൂന്നാമത്തെ ചോദ്യത്തിന് ഉത്തരമില്ല. കാര്യം എന്താ അറിയാം, 6d എന്ന് പറയുന്നത് എൻ്റെ ജി സി ഡി രണ്ടാണ്, രണ്ട് ഡസ് നോട്ട് ഡിവൈഡ് 25, ദെയർഫോർ 6x plus 8y ഈക്വൽ 25 ഈസ് നോട്ട് സോൾവ്ഡ്. ഫൈൻ, നമുക്ക് ആ ജനറൽ സൊല്യൂഷൻ ഫോർ മഹാവീറാസ് പസിൽ ഒന്ന് നോക്കാം. മഹാവീറാസ് പസിലിൻ്റെ എൽ ഡി എന്ന് പറയുന്നത് 6x minus 23y ഈക്വൽ ടു -7 ആണ്. വി നോ ദറ്റ് ഇൻ ദ ജി സി ഡി ബിറ്റ്വീൻ 63 and 23 ഈസ് 1, ദെയർഫോർ ഡെൽ ഡി ഹാസ് എ സൊല്യൂഷൻ. ടു ഫൈൻഡ് എ പെർട്ടിക്കുലർ സൊല്യൂഷൻ എക്സ് സീറോ വൈ സീറോ, വി ഫസ്റ്റ് എക്സ്പ്രസ് ദ ജി സി ഡി ഓഫ് 1 ആസ് എ ലീനിയർ കോമ്പിനേഷൻ ഓഫ് 63 and 23. ഓക്കെ, നമ്മൾ ബൈ യൂസിങ് വി അക്കംപ്ലിഷ് ദിസ് ഫാക്ട് യൂസിങ് യൂക്ലിഡിയൻ അൽഗോരിതം. യു സി 63 ഈസ് ഈക്വൽ 2 × 23 + 17 എക്സെട്രാ ഗോയിങ് ഓൺ. ഫൈനലി വി വിൽ റൈറ്റ് 5 ഈസ് ഈക്വൽ ടു 5 × 1 + 0. വി യൂസ് ദാറ്റ് ഇൻ ദ റിവേഴ്സ് ഓർഡർ. ബൈ റിവേഴ്സ് ഓർഡർ വി ഗെറ്റ് 1 ഈസ് ഈക്വൽ ടു -4 × 63 + 11 × 23. മൾട്ടിപ്ലൈ ബോത്ത് സൈഡ്സ് ഓഫ് ദിസ് ഇക്വേഷൻ ബൈ -7, ബിക്കോസ് വി ഹാവ് -7 ബാലൻസ് ഇറ്റ്. വി ഗെറ്റ് -7 ഈസ് ഈക്വൽ ടു 63 × 28 - 23 × 77, വിച്ച് ഷോസ് ദാറ്റ് എക്സ് സീറോ ഈസ് ഈക്വൽ ടു 28 ആൻഡ് വൈ സീറോ ഈസ് ഈക്വൽ ടു 77. ദിസ് ഇസ് എ പർട്ടിക്കുലർ സൊല്യൂഷൻ ഓഫ് എൽ ഡി. അപ്പോൾ തൊട്ട് മുന്നേ പറഞ്ഞ കോളർ പ്രകാരം എക്സ് ഇസ് ഈക്വൽ 28 - 23t ആൻഡ് വൈ ഇസ് ഈക്വൽ ടു 77 - 63t ഈസ് ആർബിട്രറി ഇൻ വെർ ടി ഈസ് എൻ ആർബിട്രറി ഇൻറ്റിജർ ഈസ് എ ജനറൽ സൊല്യൂഷൻ ഫോർ മഹാവീറാസ് പസിൽ. ഓക്കെ, ദ ഫൈനൽ തിയറം ഇസ് ലൈക്ക് ദിസ്. ദ എൽ ഡി a1 x1 + a2 x2 + a n xn ഈസ് ഈക്വൽ ടു സി ഈസ് സോൾവബിൾ ഇഫ് ആൻഡ് ഓൺലി ഇഫ് ദ ജി സി ഡി ഓഫ് a1 a2 xn ഡിവൈഡ്സ് സി. വെൻ ഇറ്റ് ഈസ് സോൾവബിൾ ഇറ്റ് ഹാസ് ഇൻഫൈനൈറ്റ്ലി മെനി സൊല്യൂഷൻസ്. ഓക്കെ, സോ വാട്ട് യു ഹാവ് ടു ഡു ഈസ് ഐ ഹാവ് ഗിവൺ ദ ടെക്സ്റ്റ് ബുക്ക് ആൻഡ് ഇഫ് യു വാണ്ട് എനി ഓഫ് ദിസ് പ്രസൻറ്റേഷൻസ് ഡു ടെൽ മീ ദാറ്റ് ഐ വിൽ ഗിവ് യു ദ പ്രസൻറ്റേഷൻ. ആൻഡ് നോട്ട് ഓൺലി ദാറ്റ്, ഇഫ് യു ഹാവ് എനി ഡൗട്ട് ഡു ടെൽ മീ വിച്ച് പ്രോബ്ലംസ് യു ഹാവ് ക്രിയേറ്റ്സ് ദ പ്രോബ്ലം ഫോർ യു. I hope you have followed my presentation. Thank you.